റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ സൈന്യത്തോടൊപ്പം തോളോട് തോൾ ചേർന്ന് പടവെട്ടിയിട്ടുള്ളവരാണ് വാഗ്നർ ഗ്രൂപ്പ് എന്ന റഷ്യയിലെ കൂലിപ്പട്ടാളം. ഇവിടെ മാത്രമല്ല, മൊസാംബിക്കിലും സിറിയയിലും സുഡാനിലുമെല്ലാമുള്ള ആഭ്യന്തര വിഷയങ്ങളിലും പണം വാങ്ങിയും മറ്റാനുകൂല്യങ്ങൾ വാങ്ങിയും ഇവർ പട പൊരുതിയിട്ടുണ്ട്. എന്നാൽ എല്ലാ കാലഘട്ടങ്ങളിലും റഷ്യൻ സൈന്യത്തോടും സർക്കാരിനോടുമൊപ്പം അടിയുറച്ച നിലപാടെടുത്തിട്ടുള്ള ഇതേ വാഗ്നർ ഗ്രൂപ്പ് ഇപ്പൊ റഷ്യക്കും സർക്കാരിനുമെതിരെ തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും ഇതിന്റെ കാരണം? ആരാണ് വാഗ്നർ ഗ്രൂപ്പും അവരുടെ നേതാവായ യെവ്ഗിനി പ്രഗോഷിനും? നമസ്കാരം, എൻ്റെ പേര് അനുരാഗ്. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്, നമ്മൾ ഇൻ്റർനെറ്റിൽ എവിടെ നോക്കിയാലും കുറച്ച് അറിവിൻ്റെ ഗ്രിപ്പ് നമുക്കുണ്ടെങ്കിൽ മാത്രം വായിച്ചും കണ്ടും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ വിവരങ്ങൾ വളരെ ലഘുവായിട്ടാണ്. മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഈ വിഷയം അവതരിപ്പിക്കാൻ കുറച്ചധികം പാടുപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് സാധിക്കുന്നവരെല്ലാം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പ്രൈവറ്റ് മിലിറ്ററി കമ്പനി വാഗ്നർ, അല്ലെങ്കിൽ PMC വാഗ്നർ എന്നെല്ലാം അറിയപ്പെടുന്ന വാഗ്നർ ഗ്രൂപ്പ് റഷ്യയിലെ ഒരു പ്രൈവറ്റ് മിലിറ്ററി കമ്പനിയാണ്. നമുക്കറിയുന്ന പട്ടാളങ്ങളെല്ലാം സർക്കാരിന് കീഴിലുള്ളതായിരിക്കും, അല്ലാതെ ഒരു പ്രൈവറ്റ് കമ്പനിയുടെ കീഴിലുള്ളതാവില്ല. എന്നാൽ ഈ വാഗ്നർ ഗ്രൂപ്പ് ഒരു പ്രൈവറ്റ് പട്ടാള കമ്പനിയാണ്. ബ്ലാക്ക് റഷ്യൻസ് എന്നാണ് ഇവരെ പാശ്ചാത്യ മാധ്യമങ്ങൾ പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. അതത്രയും നല്ല വിശേഷണമല്ല എന്ന് നമുക്കറിയാം. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, പട്ടാളക്കാർ പൊതുജനങ്ങളോടും അതുപോലെ മറ്റ് രാജ്യത്തിൻ്റെ പട്ടാളക്കാരോടും എങ്ങനെ ഇടപഴകണം എന്നതിനെക്കുറിച്ച് നിരവധി അന്താരാഷ്ട്ര യുദ്ധ നീതികളുണ്ട്. അതനുസരിച്ച് പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും അന്താരാഷ്ട്ര വിമർശനങ്ങൾ നേരിടേണ്ടി വരും. ഒരു രാജ്യത്തിന് പഴി കേൾക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവരുടെ പട്ടാളത്തെ കൃത്യമായി നിയന്ത്രിക്കാൻ ആ രാജ്യം ശ്രമിക്കുന്നതാണ്. എന്നാൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എങ്കളിക്കില്ലേ എന്നെല്ലാം നമ്മൾ സിനിമയിൽ കേൾക്കുന്നുണ്ട്, അതുപോലെയാണ് ഇവരുടെ കാര്യവും. അതായത് ഇവരെ ഏതെങ്കിലും അന്താരാഷ്ട്ര സംഘടനകളോ രാജ്യങ്ങളോ കുറ്റം പറയുകയാണെങ്കിൽ റഷ്യയെ അതൊരു വിധത്തിലും ബാധിക്കുന്നതല്ല, കാരണം ഇത് റഷ്യയുടെ പട്ടാളമല്ല. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇവർ യുദ്ധം ചെയ്യുമ്പോഴും ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപഴകുന്ന സമയത്തും ആയുധധാരികളല്ലാത്ത പട്ടാളക്കാരെയും പൊതുജനങ്ങളെയും കൊന്നു എന്നും അവരുടെ എല്ലാം വീടുകൾ കൊള്ളയടിച്ചു എന്നുമെല്ലാമുള്ള ആരോപണങ്ങൾ നിരന്തരമായി ഉയർന്നിട്ടുണ്ട്. ബ്ലഡ്, ഹോണർ, ഹോംലാൻഡ്, കറേജ് എന്ന ആപ്തവാക്യത്തോടെ പ്രവർത്തിക്കുന്ന ഇതേ വാഗ്നർ ഗ്രൂപ്പിന്റെ മുതലാളി എന്നെല്ലാം പറയാവുന്നത് യെവ്ഗിനി പ്രഗോഷിൻ എന്ന ബിസിനസ്മാനാണ്. ഇദ്ദേഹം റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമർ പുതിൻ്റെ വലങ്കയ്യാണ് എന്ന് തന്നെ പറയാം. ഈ ഒരു യെവ്ഗിനി പ്രഗോഷിൻ്റെ ആദ്യകാല ജീവിതം നമ്മൾ നോക്കുകയാണെങ്കിൽ പിടിച്ചുപറി പോലുള്ള കേസുകളിൽ അകപ്പെട്ട് ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. എന്നാൽ സോവിയറ്റ് യൂണിയന്റെ പതനത്തോടെ ഇദ്ദേഹത്തിൻ്റെ ജീവിതവും മാറി മറിയാണ്. കമ്മ്യൂണിസ്റ്റ് പൊതു ഉടമ വ്യവസ്ഥ ആ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടുകയാണ്. ധാരാളം സ്വകാര്യ സംരംഭങ്ങൾ ആ രാജ്യത്ത് ഉയർന്നു വരികയാണ്. അപ്പം കച്ചവടം നടത്തിയും മറ്റ് കാര്യങ്ങൾ നടത്തിയും ധാരാളം ബിസിനസ്സുകാർ ആ രാജ്യത്തുണ്ടായി വന്നു. ഈ സമയത്ത് യെവ്ഗിനി പ്രഗോഷിൻ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് ഈ ബർഗറും സാൻഡ്വിച്ച് എന്നെല്ലാം നമുക്ക് പറയുന്നത് പോലെ ഹോട്ട് ഡോഗ് എന്ന് പറയുന്ന കഴിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇത് തെരുവോറത്ത് വിറ്റ് ജീവിക്കാൻ ആരംഭിക്കുകയാണ്. തെരുവിലുള്ള കച്ചവടമാണെങ്കിലും ആത്മാർത്ഥമായി ചെയ്താൽ വളരും എന്ന് നമുക്കറിയാം. ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് ഹോട്ട് ഡോഗ് കച്ചവടം തെരുവിൽ നിന്നും പതിയെ പതിയെ വളരുകയാണ്. അങ്ങനെ വളർന്ന് ഇദ്ദേഹം തൻ്റെ നാട്ടിൽ തന്നെ ഒരു ഗ്രോസറി സ്റ്റോറെല്ലാം ഇടുന്നുണ്ട്. എന്നാൽ ഒരു സ്റ്റോറിൽ ഒതുങ്ങി നിൽക്കുന്നത് ഒരു ബിസിനസ്സുകാരനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല. ഇദ്ദേഹം ഗ്രോസറി സ്റ്റോർ ബിസിനസ് ശൃംഖല തന്നെ തുടങ്ങുകയാണ്. മറ്റൊരർത്ഥത്തിൽ സെയിൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ ആദ്യമായി ഉണ്ടായ ഒരു ഗ്രോസറി സ്റ്റോർ ശൃംഖലയുടെ മാനേജറും പ്രധാന ഓഹരി ഉടമയുമായിട്ട് ഇദ്ദേഹം മാറുകയാണ്. പിന്നെ ഞാൻ വളരെ പെട്ടെന്നൊരു കാര്യം പറയാം, ഞാൻ ഇതുപോലുള്ള ന്യൂസുകളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് നോക്കുന്നതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, എങ്ങാനും സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ഇടിയാണെങ്കിൽ നമുക്ക് നല്ല ലോങ് ടേം നിക്ഷേപങ്ങൾ വാങ്ങി വെക്കാനുള്ള ഒരു അവസരം പോലുമാണ്. ഒരു പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും, ഇനി നിക്ഷേപം നടത്തണം എന്ന് താല്പര്യമുള്ള ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്കുള്ള വലിയൊരു പ്രശ്നം അക്കൗണ്ട് മെയിൻ്റനൻസ് ചാർജും അതുപോലെ ഓരോ ട്രേഡിനും കൊടുക്കേണ്ട ബ്രോക്കറേജ് ചാർജസും എല്ലാമാണ്. ഇവിടെ നമുക്ക് MStock ഒരു സൗജന്യ ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് സാധാരണ രീതിയിൽ സാധാരണ പോലെ ഫ്രീ അക്കൗണ്ട് തുടങ്ങി ട്രേഡ് ചെയ്യാം. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് 999 രൂപയുടെ ഒരു പ്ലാനാണ്. ആ പ്ലാൻ എടുക്കുകയാണെങ്കിൽ ലൈഫ് ലോങ് നമുക്ക് സീറോ ബ്രോക്കറേജ് ആണ്. അതായത് ഇൻട്രാഡേക്കും ഡെലിവറിക്കും ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിനും മ്യൂച്വൽ ഫണ്ട്സിനും കറൻസിക്കും IPOക്കും എല്ലാം സീറോ ബ്രോക്കറേജ്. സാധാരണ നല്ല രീതിയിൽ ട്രേഡ് ചെയ്ത് ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഒരു മാസം 5,000 മുതൽ 10,000 രൂപ വരെ ബ്രോക്കറേജ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കണം, 999 രൂപയ്ക്ക് ലൈഫ് ലോങ് സീറോ ബ്രോക്കറേജ് എന്ന് പറയുമ്പോൾ ലാഭമാണ്. ഇത് ഞാൻ തന്നെ എടുത്തിട്ടുള്ള പ്ലാൻ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ മാത്രമല്ല, ഒരൊറ്റ വർഷം കൊണ്ട് 2.2 ലക്ഷം പേരാണ് പെയ്ഡ് അക്കൗണ്ടുകൾ MStock തുടങ്ങിയിട്ടുള്ളത്. പിന്നെ 10 കോടിയിലധികം ട്രേഡുകളും
250 കോടി രൂപയിലധികം മ്യൂച്വൽ ഫണ്ട് ബുക്കിംഗ്സും വന്നിട്ടുള്ള ഈ ഒരു പ്ലാറ്റ്ഫോം ട്രസ്റ്റഡ് ആണോ എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമല്ലല്ലോ. പിന്നെ നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഞാൻ തന്നെ എടുത്തിട്ടുള്ള പ്ലാനാണ് നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത്. ലിങ്കും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. നല്ലൊരു ഓഫർ ആയതുകൊണ്ട് എത്ര കാലം ഇതുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഇപ്പം തന്നെ എടുത്തു വെച്ചോളൂ. പിന്നെ ലൈഫ് ലോങ് ടെൻഷൻ ഇല്ലാതെ ട്രേഡ് ചെയ്യാം, ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. പിന്നീട് പ്രഘോഷൻ ചെയ്ത പരിപാടി എന്ന് പറയുന്നത് ചൂതാട്ട ബിസിനസ് നടത്തുക എന്നുള്ളതായിരുന്നു. ഈ സമയത്ത് റഷ്യയിൽ ചൂതാട്ടത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നിയമങ്ങളും എങ്ങനെ നടത്താൻ സാധിക്കുമെന്ന സർക്കുലറും എല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം നോക്കി നടത്തുന്ന റഷ്യയുടെ ഗാംബ്ലിംഗ് സൂപ്പർവൈസറി ബോർഡിൻ്റെ ചെയർമാൻ വ്ളാഡിമർ പുതിൻ ആയിരുന്നു. ഈ സമയത്താണ് വ്ളാഡിമർ പുതിനും ഇദ്ദേഹവും തമ്മിൽ സുഹൃത്തുക്കളായിട്ട് മാറുന്നത്. പിന്നീട് പ്രഘോഷൻ നിരവധി ബിസിനസ്സുകൾ നടത്തുന്നുണ്ട്. ഇദ്ദേഹത്തിന് രാഷ്ട്രീയക്കാരുമായിട്ട് നല്ല ബന്ധം തന്നെ ഉണ്ടാവുന്നുണ്ട്. കൺസ്ട്രക്ഷൻ, മാർക്കറ്റിംഗ്, ഫോറിൻ ട്രേഡ് തുടങ്ങിയ നിരവധി ബിസിനസ്സുകൾ നടത്തി ഇദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റ് ആരംഭിക്കുകയാണ്. റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ചായക്കടയാണ് എന്ന് അനുമാനിക്കരുത്. ഇത് വലിയ റെസ്റ്റോറൻ്റ് ആണെന്ന് മാത്രമല്ല, ഒരു ലക്ഷറി റെസ്റ്റോറൻ്റ് കൂടിയായിരുന്നു. പുതിനുമായിട്ടുള്ള ബന്ധം ഈ സമയത്തും ഇദ്ദേഹത്തിന് നന്നായിട്ടുണ്ട്. പുതിനും തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ച കൈവരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എന്താണെങ്കിലും വ്ളാഡിമർ പുടിൻ്റെ പിറന്നാളിൻ്റെ സമയത്താണെങ്കിലും ഇദ്ദേഹം മറ്റ് രാഷ്ട്രത്തിൻ്റെ പ്രധാനപ്പെട്ട ആളുകളുമായിട്ട് സംസാരിക്കുന്ന മീറ്റിംഗ് കൂടുന്ന സമയത്താണെങ്കിലും എല്ലാം അവിടെയെല്ലാം ഭക്ഷണം വിളമ്പുന്ന കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിരുന്നത് പ്രഘോഷൻ തന്നെയായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, രണ്ട് രാജ്യത്തിൻ്റെ പ്രധാന ആളുകൾ വന്ന് സംസാരിക്കുന്ന സ്ഥലത്ത് ഭക്ഷണം വിളമ്പുന്ന പ്രധാനപ്പെട്ട ആൾ ഇദ്ദേഹമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് തന്നെ വ്ളാഡിമർ പുടിൻ്റെ പേഴ്സണൽ ഷെഫ് എന്ന രീതിയിൽ ഇദ്ദേഹം അറിയപ്പെടുന്നു, അല്ലെങ്കിൽ പുടിൻ്റെ കുശിനിക്കാരൻ എന്ന് ഇദ്ദേഹം അറിയപ്പെടാൻ തുടങ്ങുകയാണ്. 1955 ആദ്യമായി ഒരു ലക്ഷറി റെസ്റ്റോറൻറ്റ് ഇദ്ദേഹം ആരംഭിച്ചിരുന്നല്ലോ. എന്നാൽ 2003 ആകുമ്പോഴേക്കും റെസ്റ്റോറൻറ്റ് ശൃംഖലകളായിട്ട് മാറുന്നുണ്ടെന്ന് മാത്രമല്ല, കാറ്ററിംഗ് ബിസിനസ് എല്ലാം ഇദ്ദേഹം ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. രാഷ്ട്രീയക്കാരുമായിട്ട് നല്ല ബന്ധമുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? സർക്കാരിൻ്റെ കോൺട്രാക്റ്റുകൾ കിട്ടാൻ എളുപ്പമായിരിക്കും. അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞാലും നമുക്കറിയാം, രാഷ്ട്രീയ ബന്ധമുള്ളവർക്ക് ഇത്തരം കോൺട്രാക്റ്റുകൾ സംഘടിപ്പിക്കാനും രാഷ്ട്രീയ പരിപാടികളിൽ ലാഭമുണ്ടാക്കാനും നല്ല രീതിയിൽ സാധിക്കുന്നതാണ്. ഇദ്ദേഹത്തിന് കിട്ടുന്ന കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് സ്കൂൾ കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പുക, അതുപോലെ സർക്കാർ തൊഴിലാളികൾക്ക് ഭക്ഷണം വിളമ്പുക തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രഘോഷൻ വലിയ രീതിയിൽ സമ്പന്നനായി മാറുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇതേ സമയത്ത് വ്ളാഡിമർ പുടിൻ ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് കുതിക്കുകയായിരുന്നു. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ 2012 നോക്കുകയാണെങ്കിൽ റഷ്യയുടെ പ്രസിഡന്റായിട്ട് നിൽക്കുന്നതും വ്ളാഡിമർ പുടിനാണ്. 2014 പക്ഷേ ഇതേ പ്രഘോഷിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രൈവറ്റ് മിലിറ്ററി സംഘടന രൂപം കൊള്ളുകയാണ്. അതിൻ്റെ പേരായിരുന്നു PMC വാഗ്നർ ഗ്രൂപ്പ്. എന്നാൽ 2014 തന്നെയാണ് ഇത് രൂപം കൊണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഉറപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ വ്ളാഡിമർ പുടിൻ്റെ ഏറ്റവും വിശ്വസ്തനും വലങ്കയ്യുമായിരുന്ന പ്രഘോഷിൻ താനാണ് ഈ പ്രൈവറ്റ് മിലിറ്ററി കമ്പനിയുടെ സ്ഥാപകനെന്ന് 2022 വരെ വെളിപ്പെടുത്തിയിരുന്നില്ല. ദിമിത്രി ഉത്കിൻ എന്ന് പേരുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ സംഘടനയുടെ ഡയറക്ടർ ജനറൽ. ഇദ്ദേഹം നിസ്സാരക്കാരനായ ആളൊന്നും അല്ലായിരുന്നു. റഷ്യൻ സൈന്യത്തിലെ സ്പെഷ്യൽ ഫോഴ്സിൽ ഉണ്ടായിരുന്ന ആളായിരുന്നു. ലഫ്റ്റനന്റ് കേണൽ റാങ്കിൽ പ്രവർത്തിച്ച ആളുമായിരുന്നു. ഇദ്ദേഹമായിരുന്നു ഈ വാഗ്നർ ഗ്രൂപ്പിന്റെ മുഖമായി അറിയപ്പെട്ടിരുന്നത്. 2014 ലോകം ഇത്തരത്തിലുള്ള ഒരു പ്രൈവറ്റ് മിലിറ്ററി സംഘടന റഷ്യയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരം കൂടുതൽ മനസ്സിലാക്കിയത്. കാരണം വേറെ ഒന്നുമല്ല, 2014 യുക്രൈൻ്റെ ക്രിമിയ പ്രവശ്യ റഷ്യൻ സൈന്യം പിടിച്ചെടുക്കുന്നത്. എന്നാൽ റഷ്യൻ സൈന്യത്തോടൊപ്പം അന്ന് തോളോട് തോൾ ചേർന്ന് എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, ഒരു പടി മുന്നിൽ തന്നെ പ്രവർത്തിച്ചത് ഈ പ്രൈവറ്റ് മിലിറ്ററി ഓർഗനൈസേഷനായിരുന്നു. നമ്മൾ നോക്കണം, മറ്റൊരു രാജ്യത്തിൻ്റെ ഒരു പ്രധാന മേഖല റഷ്യ പിടിച്ചെടുത്തപ്പോൾ അവരുടെ സൈന്യത്തിലും ഒരു പടി മുന്നിൽ നിന്നത് ഈ പ്രൈവറ്റ് മിലിറ്ററി കമ്പനിയായിരുന്നു. അന്നെന്തായാലും വാഗ്നർ ഗ്രൂപ്പ് നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടുവെങ്കിലും നമുക്കറിയാം, മനുഷ്യാവകാശ ലംഘനങ്ങൾ ഈ സൈനികർ നടത്തിയാൽ റഷ്യയ്ക്ക് ഉത്തരം പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്നറിയോ, റഷ്യയിൽ ഒരു പ്രൈവറ്റ് മിലിറ്ററി സംഘടനയ്ക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അധികാരമില്ല. അത് ടോട്ടലി ഇല്ലീഗലാണെന്നാണ് എല്ലാ സ്ഥലത്തും തന്നെ എഴുതി വെച്ചിട്ടുള്ളത്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സംഘടന റഷ്യയിലല്ല രജിസ്റ്റർ ചെയ്തത്, മറിച്ച് അർജന്റീനയിലാണ്. അങ്ങനെയുള്ള കാര്യം നോക്കുമ്പോൾ തന്നെ ഈ സംഘടന മറ്റേതെങ്കിലും രാജ്യത്ത് പോയി പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഏതെങ്കിലും രാജ്യത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ റഷ്യയ്ക്ക് ഉത്തരം പറയേണ്ട കാര്യമല്ല. എന്നാൽ ഈ സംഘടനയ്ക്ക് എല്ലാ സമയത്തും ആയുധം കൊടുക്കുന്നതും സംരക്ഷണം ഒരുക്കുന്നതും റഷ്യ എന്ന രാജ്യം തന്നെയാണ്.
ഇവര് കൂലിപ്പട്ടാളമാണെന്ന് പറയാനുള്ള കാരണം വേറെ ഒന്നുമല്ല, മറ്റേതെങ്കിലും രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയം വരികയാണ്, ആ രാജ്യത്തൊരു ആഭ്യന്തര കലാപം വരികയാണ്, ആ സമയത്ത് പട്ടാളക്കാരുടെ ആവശ്യമുണ്ടെങ്കിൽ പണം കൊടുത്താൽ ഇവർ ചെന്ന് യുദ്ധം ചെയ്യുന്നതാണ് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട നിബന്ധന ഉണ്ട്, റഷ്യൻ താല്പര്യങ്ങൾക്കെതിരായി ഇവർ ഒരിക്കൽ പോലും പ്രവർത്തിച്ചിട്ടില്ല. അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു യുദ്ധം നടക്കുകയാണ്, അവർക്ക് കൂലിപ്പട്ടാളത്തിൻ്റെ ആവശ്യമുണ്ട്, പണം കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രൈവറ്റ് മിലിറ്ററി കമ്പനി വന്ന് പ്രവർത്തിക്കുന്നതാണ്. പക്ഷേ റഷ്യൻ നിലപാടിന് എതിരായിട്ട് അവർ യുദ്ധം ചെയ്യില്ല. റഷ്യ ആരുടെ കൂടെയാണോ നിൽക്കുന്നത്, ആ രാജ്യം വിളിച്ചാൽ മാത്രമേ ഈ പട്ടാളം യുദ്ധത്തിന് വേണ്ടി പോവുള്ളൂ. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, റഷ്യയിൽ പ്രവർത്തിക്കുന്ന പുതിൻ്റെ വലങ്കൈ ആയിട്ടുള്ള ആൾ നിയന്ത്രിക്കുന്ന ഈ ഒരു മിലിറ്ററി സംഘടന ആ രാജ്യത്ത് നിൽക്കുന്നത് കൊണ്ട് റഷ്യക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഇതിനെ നിയന്ത്രിക്കുന്നത് പൂർണ്ണമായിട്ടും പുതിൻ തന്നെയാണെന്ന് പറയാം. എങ്കിലും നമുക്ക് തോന്നാം, ഒരു പ്രൈവറ്റ് മിലിറ്ററി എല്ലാം ഒരു രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ സൈനിക അട്ടിമറി ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് സംശയിക്കപ്പെടാം. പക്ഷേ 25,000 പേർ മാത്രമാണ് ഈ ഒരു പട്ടാളത്തിലുള്ളത്. അവരുടെ കയ്യിൽ വലിയ ആയുധങ്ങളൊന്നുമില്ല. അതേസമയം ആക്റ്റീവും റിസർവുമായിട്ടുള്ള സൈനികരുടെ എണ്ണം നോക്കിയാൽ 300,000 റഷ്യൻ സൈനികരുണ്ട്. ഇവരെ അട്ടിമറിക്കാനൊന്നും ഈ ചെറിയ സംഘടനയ്ക്ക് കെൽപ്പില്ല എന്ന ഉറച്ച ആത്മവിശ്വാസവും, അതുപോലെ റഷ്യൻ പ്രസിഡന്റ് പുതിന് നേരിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സ്വാധീനവും ഈ സംഘടനയിലുള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ റഷ്യയുടെ അനുഗ്രഹ ആശീർവാദത്തോടെയാണ് വാഗ്നർ ഗ്രൂപ്പ് എന്ന സംഘടന റഷ്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സിറിയ, സുഡാൻ, മധ്യ ആഫ്രിക്ക, മൊസാംബിക്, ലിബിയ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഈ കൂലിപ്പട്ടാളം പോയി ജോലി ചെയ്ത് പണം വാങ്ങുകയോ അതുമല്ലെങ്കിൽ മറ്റാനുകൂല്യങ്ങൾ കൈപ്പറ്റുകയോ ചെയ്തിട്ടുണ്ട്. ബ്രൂക്കിംഗ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റിപ്പോർട്ട് പ്രകാരം സുഡാനെ ഇവർ സഹായിച്ചതിലൂടെ നേടിയെടുത്തത് സുഡാനിൽ ഗോൾഡ് മൈൻ ചെയ്യാനുള്ള, സ്വർണം കുഴിച്ചെടുക്കാനുള്ള എക്സ്ക്ലൂസീവ് റൈറ്റ്സ് ആയിരുന്നു. നമ്മൾ ശ്രദ്ധിക്കണം, സ്വർണം സുഡാനിൽ പോയി കുഴിച്ചെടുക്കാനുള്ള എക്സ്ക്ലൂസീവ് റൈറ്റ്സ് ഈ പ്രൈവറ്റ് മിലിറ്ററി കമ്പനിക്ക് കിട്ടുകയാണ്. അതുകൊണ്ട് അവർക്ക് ധാരാളം പണം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും സമ്പത്തുണ്ടാക്കാൻ സാധിക്കുമെന്നും നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. സെൻട്രൽ ആഫ്രിക്കയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണം കൊടുത്ത് ഈ പട്ടാളത്തെ കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റുക, അവരുടെ ഡയമണ്ട് കുഴിച്ചെടുക്കാനുള്ള അവകാശവും അതുപോലെ സ്വർണം കുഴിച്ചെടുക്കാനുള്ള അവകാശവും ഈ പ്രൈവറ്റ് മിലിറ്ററി കമ്പനിക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അവകാശവും ഈ കമ്പനി നേടിയെടുക്കുന്നുണ്ട്. എന്താണെങ്കിലും വലിയ രീതിയിൽ ലോകത്തിൻ്റെ പല ഭാഗത്തും പോയി യുദ്ധം ചെയ്ത് പണം മേടിച്ച് സമ്പത്തുണ്ടാക്കുന്ന ഈ കമ്പനി നല്ല രീതിയിലാണ് റഷ്യൻ സൈന്യത്തോടൊപ്പം പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ സമയത്താണ് റഷ്യ യുക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. യുക്രൈനുമായി ഗംഭീരമായ യുദ്ധം തന്നെ റഷ്യ നടത്തുകയാണ്. ഈ യുദ്ധത്തിൻ്റെ പല ഘട്ടങ്ങളിലും റഷ്യൻ സൈന്യത്തോടൊപ്പം തോളോട് തോൾ ചേർന്ന് പടപൊരുതിയിട്ടുള്ളത് ഇതേ വാഗ്നർ ഗ്രൂപ്പ് എന്ന പ്രൈവറ്റ് മിലിറ്ററി കമ്പനിയാണ്. ഇവരുടെ മിടുക്ക് കൊണ്ടാണ് യുക്രൈനിലെ പല സ്ഥലങ്ങളും റഷ്യക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുന്നത്. വലിയ രീതിയിൽ തന്നെ ഇത് ചർച്ചയാവുന്നുണ്ട്. റഷ്യൻ പട്ടാളവും സർക്കാരും തന്നെയാണ് ഈ പ്രൈവറ്റ് സംഘടനയ്ക്ക് വലിയ രീതിയിൽ ആയുധം കൊടുക്കുന്നത്, പല സമയത്തും പരിശീലനം കൊടുക്കുന്നതും. അതുപോലെ റഷ്യയുടെ ജയിലുകളിൽ നിന്ന് പലപ്പോഴും പല തടവുകാരെയും ഈ ഒരു വാഗ്നർ ഗ്രൂപ്പിലേക്ക് റിക്രൂട്ട് ചെയ്യാറുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. യുക്രൈൻ്റെ മക്ബൂദ് റഷ്യ പിടിച്ചെടുക്കുന്നത് വരെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാൽ പിന്നീട് പട്ടാളക്കാർക്കും ഈഗോ അടിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. കാരണം റഷ്യൻ സൈന്യത്തെ ഈ ഒരു പ്രൈവറ്റ് കമ്പനിയുമായിട്ട് ആളുകൾ താരതമ്യം ചെയ്യാൻ ആരംഭിക്കുന്നു. അതുപോലെ ഈ സംഘടനയുടെ കയ്യിൽ ധാരാളം ആയുധങ്ങളും ഉണ്ട്. പ്രിഗോഷിന് ഈ സമയത്ത്, അതായത് റഷ്യൻ പട്ടാളത്തിലും അധികം തൻ്റെ സേന ഈ ഒരു യുദ്ധത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി രാഷ്ട്രീയ മോഹങ്ങൾ ഉണ്ടായി എന്നും പറയപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും ഇത് മുൻകൂട്ടി കണ്ട് റഷ്യൻ പട്ടാളം വാഗ്നർ ഗ്രൂപ്പിനെതിരെ ചില നീക്കങ്ങൾ നടത്തിയെന്ന് പറയപ്പെടുന്നു. റഷ്യയുടെ ഔദ്യോഗികമായിട്ടുള്ള ആ രാജ്യത്തിൻ്റെ പട്ടാളത്തിൽ മികച്ച രീതിയിൽ തങ്ങളുടെ ശത്രു രാജ്യത്തോട് പടപൊരുതാൻ ഒരു പ്രൈവറ്റ് കമ്പനിക്ക് സാധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാം പട്ടാളത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് അത്ര സുഖിക്കില്ല. അതുമാത്രമല്ല, അവരുടെ സ്ഥാനത്തിനും പ്രശ്നങ്ങൾ സംഭവിച്ചേക്കാം. അതുകൊണ്ട് പട്ടാളം ചെയ്തു എന്ന് പറയപ്പെടുന്നത് ഇവർക്ക് കൊടുക്കേണ്ട സപ്പോർട്ടുകൾ നിർത്തി, ഇവർക്ക് ബാക്കപ്പ് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാതിരിക്കുക, ആയുധങ്ങൾ കൊടുക്കുന്ന സമയത്ത് കൊടുക്കാതിരിക്കുക, അതുപോലെ ജയിലിൽ നിന്നും വാഗ്നർ ഗ്രൂപ്പിലേക്ക് തടവ് പുള്ളികളെ സപ്ലൈ ചെയ്യുന്ന കാര്യവും നിർത്തുകയാണ്. സ്വാഭാവികമായിട്ടും റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഔദ്യോഗികമായ പട്ടാളത്തിൻ്റെ വലിയൊരു സപ്പോർട്ട് വാഗ്നർ ഗ്രൂപ്പിന് നഷ്ടപ്പെടുകയാണ്. യുദ്ധം തുടങ്ങി അത്ര കാലത്തോളം ഉണ്ടാവാതിരുന്ന കാഷ്വാലിറ്റിയാണ് വാഗ്നർ ഗ്രൂപ്പിന് പിന്നീട് വരുന്നത്. മരണസംഖ്യ 2 വരെ ഉയർന്നു എന്ന് കരുതപ്പെടുന്നുണ്ട്. വാഗ്നർ ഗ്രൂപ്പിനും പ്രഗോഷിനും സ്വാഭാവികമായിട്ടും ദേഷ്യം വരികയാണ്. കാരണം റഷ്യ തങ്ങളുടെ രാജ്യം തങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടതിന് പകരം തങ്ങളെ പിന്നിൽ നിന്ന് കുത്തുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്.
വാഗ്നർ ഗ്രൂപ്പിനെ റഷ്യയുടെ സർക്കാരും കൃത്യമായി ലക്ഷ്യമിടുന്ന രീതിയിലുള്ള ചില വാർത്തകളും പിന്നീട് പുറത്തു വരികയുണ്ടായി. റഷ്യയുടെ ഡെപ്യൂട്ടി ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞത് ഈ റഷ്യയിൽ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് മിലിറ്ററി കമ്പനിയെല്ലാം പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് പ്രവർത്തിക്കണമെങ്കിൽ റഷ്യൻ സർക്കാരുമായിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഡിഫൻസ് മിനിസ്റ്ററിയുമായിട്ടെല്ലാം കരാറുണ്ടാക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച്, ഞങ്ങൾ പറയുന്നതിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. അതിനനുസരിച്ച് വ്യക്തമായിട്ടുള്ള കരാറിൽ ഒപ്പിടേണ്ടതുണ്ട്. അത് അധികം വൈകിയൊന്നും ഒപ്പിടാൻ പറ്റില്ല. ഈ ജൂലൈ 1 മുൻപ് ഒപ്പിടേണ്ടതാണ്. കൃത്യമായി പ്രഗോഷിന് കാര്യം മനസ്സിലാവുകയാണ്, വാഗ്നർ ഗ്രൂപ്പിനെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ തങ്ങൾ ഒരു രീതിയിലും ഈ ഒരു കോൺട്രാക്ട് അംഗീകരിക്കില്ല എന്നും ഇത് ഒപ്പിടാൻ ഞങ്ങളുടെ പട്ടാളം തയ്യാറല്ല എന്നും പ്രിഗോഷൻ അറിയിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് റഷ്യൻ പട്ടാളവും റഷ്യൻ സർക്കാരും വാഗ്നർ ഗ്രൂപ്പിനെതിരെ തിരിയാണ്. സർക്കാർ പറയുന്നത് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കണം, സൈന്യം പറയുന്നത് ഞങ്ങളുടെ പിന്തുണ ഇനി ഉണ്ടാവില്ല. ഈ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ നടക്കുന്നത്? ഒരു പക്ഷേ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ധാരാളമായിട്ടുള്ള ആയുധങ്ങൾ ഈ ഒരു പ്രൈവറ്റ് മിലിറ്ററി സംഘടനയുടെ കയ്യിലേക്ക് വന്നു ചേർന്നിട്ടുണ്ടാവാം. അവരേത് നിമിഷവും തങ്ങൾക്കെതിരെ തിരിയാമെന്ന ചിന്ത ഒരു പക്ഷേ റഷ്യൻ പട്ടാളത്തിനും സർക്കാരിനും തോന്നിയിട്ടുണ്ടാവാം. ഇനിയും ഇവരെ നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ ഭാവിയിൽ തങ്ങളെ തിരിഞ്ഞുകൊത്താൻ സാധ്യതയുണ്ട് എന്ന് അവർ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവാം. എന്താണെങ്കിലും പ്രിഗോഷിനും വാഗ്നർ ഗ്രൂപ്പിനും ഇതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇതിനിടെ തന്നെയാണ് റഷ്യയുടെ ഉന്നത ഒരു സൈനിക ഉദ്യോഗസ്ഥനെ വാഗ്നർ ഗ്രൂപ്പ് തട്ടിക്കൊണ്ടുപോകുന്നത്. അതായത് സ്വന്തം രാജ്യത്തിൻ്റെ പട്ടാളത്തിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഇവർ തട്ടിക്കൊണ്ടുപോവാണ്. അതിന് ഇവർ പറഞ്ഞ കാരണം, ഞങ്ങളുടെ വാഹനങ്ങൾക്ക് നേരെ യാതൊരു പ്രകോപനവും ഇല്ലാതെ ഇവർ നിറയൊഴിച്ചു എന്നാണ്. അതായത് രണ്ടുപേരും യുക്രൈനെതിരെയാണ് യുദ്ധം ചെയ്യുന്നത്. അതിനിടയിൽ ഇവർ പരസ്പരം കൊമ്പുകോർക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റിയത്. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചിരുന്നു. സ്വന്തം രാജ്യത്തിനെതിരെയും രാജ്യത്തിൻ്റെ പട്ടാളക്കാർക്കെതിരെയും പ്രവർത്തിക്കുന്നത് മാപ്പർഹിക്കാത്ത ശിക്ഷ ലഭിക്കേണ്ട കുറ്റമാണ് എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അദ്ദേഹം പറയുകയും ചെയ്തു. തങ്ങളെ ഒരു രാജ്യദ്രോഹികളായി പുടിനും സർക്കാരും പട്ടാളവും ആരോപിക്കുന്നതിനെതിരെ പ്രിഗോഷിനും സംസാരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചും മിസൈലുകൾ ഉപയോഗിച്ചും മറ്റ് ആയുധങ്ങൾ ഉപയോഗിച്ചും വാഗ്നർ ഗ്രൂപ്പിനെതിരെ റഷ്യൻ സൈന്യം തന്നെ ആക്രമണം നടത്തുന്നു എന്നാണ്. ഇത്രയുമായപ്പോൾ വാഗ്നർ ഗ്രൂപ്പിന് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല, പ്രതികരിക്കണം എന്ന അവസ്ഥ വന്നപ്പോഴാണത്രേ അവർ മോസ്കോയിലേക്ക് മാർച്ച് നടത്തിയത്. അതായത് രാജ്യതലസ്ഥാനത്തേക്ക് ഒരു പ്രൈവറ്റ് മിലിറ്ററി സംഘടന മാർച്ച് നടത്തുക എന്നെല്ലാം പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും വാർത്ത വരിക എന്താണ്, രാജ്യത്തെ സൈനിക അട്ടിമറി നടത്താൻ പോകുന്നു എന്ന രീതിയിലാണ്. എന്നാൽ 25,000 ഈ സംഘടനയിലെ അംഗബലമായി ഇപ്പോൾ കണക്കാക്കുന്നത്. കുറച്ച് കൂടിയും കുറഞ്ഞും ഉണ്ടാവാം. എങ്കിലും റഷ്യൻ സൈന്യത്തോട് നേരിട്ട് അവരെ തോൽപ്പിക്കാനുള്ള ശക്തി ഈ സംഘടനയ്ക്കുണ്ട് എന്ന് കരുതാൻ പറ്റില്ല. ചരിത്രത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സാർ ചക്രവർത്തിമാരെ ഇതേ രീതിയിൽ അവരുടെ തലസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി കൊട്ടാരത്തിൽ കയറി വകവരുത്തിയാണ് കമ്മ്യൂണിസ്റ്റ് ഭരണം റഷ്യയിൽ സ്ഥാപിക്കപ്പെട്ടത്. അതുപോലെ സംഭവിക്കുമോ, പുടിൻ കൊല ചെയ്യപ്പെടുമോ എന്നെല്ലാമാണ് വലിയ രീതിയിൽ തന്നെ ചർച്ചകൾ നടന്നത്. പക്ഷേ ഏറ്റവും പുതിയ വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും സംഭവിച്ചില്ല. ഏതാണ്ട് ഈ പ്രശ്നം ഒത്തുതീർപ്പായി എന്നാണ് കരുതപ്പെടുന്നത്. ഒരു പക്ഷേ കരാറിൽ, അതായത് സർക്കാർ പറയുന്ന കരാറിൽ ഒപ്പിടാൻ വാഗ്നർ ഗ്രൂപ്പ് തയ്യാറാവുമെന്നും, അതുമല്ലെങ്കിൽ ഈ ഒരു പ്രൈവറ്റ് മിലിറ്ററി കമ്പനി റഷ്യയുടെ പട്ടാളത്തിൽ ലയിക്കാനാണ് സാധ്യത എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും പ്രിഗോഷൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത് റഷ്യൻ സർക്കാരിനെ അട്ടിമറിക്കുക എന്നത് ഞങ്ങളുടെ ലക്ഷ്യമായിരുന്നില്ല, ഞങ്ങളൊരു സെൽഫ് ഡിഫൻസായി ഈ അനീതിക്കെതിരെ പ്രതികരിക്കുക മാത്രമാണ് ചെയ്തത്. ഒരു പക്ഷേ റഷ്യൻ സേനയുടെ ആയുധങ്ങൾ കണ്ട് അവർ അവരുടെ രീതി മാറ്റിയതാവാനും സാധ്യതയുണ്ട്. എന്താണെങ്കിലും ഇത്രയും പറഞ്ഞതില്ലെന്ന് ആരാണ് പ്രിഗോഷനെന്നും എന്താണ് വാഗ്നർ ഗ്രൂപ്പെന്നും എന്താണ് ഈ വാഗ്നർ ഗ്രൂപ്പും സർക്കാരും രാജ്യത്തിൻ്റെ പട്ടാളവും തമ്മിലുള്ള പ്രശ്നങ്ങളെന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ ആരാരെയാണ് ചതിച്ചത് എന്നതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം പറയുക കുറച്ച് ബുദ്ധിമുട്ടാണ്. സർക്കാരും രാജ്യത്തിൻ്റെ സൈന്യവും പറയുന്നത് അവരെ വാഗ്നർ ഗ്രൂപ്പ് തിരിഞ്ഞുകൊത്തി എന്നാണ്. എന്നാൽ വാഗ്നർ ഗ്രൂപ്പ് പറയുന്നത് യുദ്ധത്തിനിടയിൽ വെച്ച് പട്ടാളവും സർക്കാരും തങ്ങളെ ചതിച്ചു എന്നാണ്. അതിനൊരു ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം രണ്ടു കൂട്ടരും അവരുടെ ഭാഗങ്ങൾ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ തോന്നുന്നത് എന്ന കാര്യം കമൻറ്റിൽ എഴുതൂ. ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. പിന്നെ നിങ്ങൾക്കറിയാം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയമാണ്, വളരെ ലഘുവായി മനസ്സിലാവുന്നത് പോലെ പറയാനാണ് ഇന്ന് ഞാൻ ശ്രമം നടത്തിയിട്ടുള്ളത്. പിന്നെ ഞാൻ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കും ഇനി നടത്താൻ താല്പര്യമുള്ള ആളുകൾക്കും
മിറായി അസറ്റ് ഗ്രൂപ്പിൻ്റെ എം സ്റ്റോക്ക് നല്ലൊരു ഓഫറാണ് തന്നിട്ടുള്ളത്. ഞാൻ 999 രൂപയുടെ രണ്ട് പ്ലാനാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത് തന്നെയാണ് ഞാൻ നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യുന്നത്. ലിങ്കും കാര്യങ്ങളുമെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. ഇത്രയും നല്ലൊരു ഓഫർ എത്ര കാലം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ താല്പര്യമുള്ളവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കെന്തായാലും മറ്റൊരു നല്ല വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ഇറ്റ്സ് മീ അനുരാഗ് സൈനിങ് ഓഫ്. Investments and securities markets are subject to market risks. Read all the related documents carefully before investing.